ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മീൽ ടു നൈറ്റ്. ഇന്ന് ഞാനിവിടെ ചിക്കൻ നിഹാരിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ചിക്കൻ നിഹാരിയുടെ മസാല ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് ഇൻഗ്രീഡിയൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു കപ്പ് ഹോൾ മല്ലി എടുത്തിട്ടുണ്ട്, 3 ഏലക്ക, കുറച്ച് ചെറുജീരകം, 2 കറുത്ത ഏലക്കായ, പിന്നെ ഒരു സ്റ്റാർ, പകുതി ജാതിക്ക, 3-4 ഗ്രാമ്പു, കുറച്ച് കരിഞ്ജീരകം, ലോങ് പെപ്പർ 2 ജാതിക്കയുടെ പുറത്തെ തൊലി അത് ഒരു ചെറിയ പീസ്, സിനമൺ സ്റ്റിക്ക് 2 പീസ്, കുരുമുളക്, പെരുംജീരകം, പിന്നെ കുറച്ച് അയമോദകവും ഒരു ബേ ലീഫും എടുത്തിട്ടുണ്ട്. അപ്പം ഞാനിപ്പോൾ ഇത് 1 കിലോ ചിക്കന് വേണ്ടിയുള്ള മസാലയാണ് ഞാൻ പൊടിച്ചു വയ്ക്കാൻ പോകണം. അഞ്ഞൂറ് ഗ്രാം ഫ്രഷ് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് 2 ടീസ്പൂൺ, ഒരു സവാള നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഇഞ്ചി ഇതേപോലെ നീളത്തിലൊന്ന് കട്ട് ചെയ്തെടുക്കുക, പച്ചമുളകും, കുറച്ച് മല്ലിയുടെ ഇല, 1 കപ്പ് ഗോതമ്പ് പൊടിയാണത്, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാശ്മീരി ചില്ലി പൗഡർ 1 ടേബിൾ സ്പൂൺ, അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മസാലയൊക്കെ ഒന്ന് ഒരു മിക്സിയുടെ ജാറിലെടുത്തിട്ട് പൊടിച്ചെടുക്കാം. ഈ ഇട്ട സാധനമാണ്, ഈ ഇട്ടതാണ് ലോങ് പെപ്പർ. ഇതാണ് നിഹാരിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു മസാല, നല്ല സ്ട്രോങ് ആണ്. ഇതിൻ്റെ ക്വാണ്ടിറ്റി ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നമ്മുടെ ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ സവാള അതിട്ട് കൊടുക്കാം. സവാള നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് റെഡായി കിട്ടണ വരെ ഒന്ന് വാട്ടിയെടുക്കണം. ഇതുപോലെ. ഇനി അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അതിട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണം പോണ വരെ നമുക്ക് ഇതൊന്ന് വാട്ടിയെടുക്കാം. ഇനി നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ അതിട്ട് കൊടുക്കാം. എന്നിട്ട് ചിക്കൻ്റെ വെള്ളം പോണ വരെ നമുക്കിതൊന്ന് തുറന്നിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതേപോലെ തന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ചിക്കൻ്റെ വെള്ളമൊക്കെ അതൊന്ന് ഡ്രൈ ആയി കിട്ടണ വരെ.
അപ്പോൾ ചിക്കൻ്റെ വെള്ളമൊക്കെ ഒന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും കാശ്മീരി ചില്ലി പൗഡറും കുറച്ച് മാത്രം ഇട്ട് കൊടുത്താൽ മതി. കുറച്ച് നമുക്ക് സെർവ് ചെയ്യുമ്പോൾ ആവശ്യം വരും കാശ്മീരി ചില്ലി പൗഡർ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. മസാലയൊക്കെ നമ്മുടെ ചിക്കൻ്റെ എല്ലാ പോർഷനിലൊന്ന് ആയി കിട്ടണം. അതുവരെ ഒന്ന് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ നിഹാരി മസാല അത് നമുക്ക് പകുതി ഇട്ട് കൊടുക്കാം. കാരണം ഞാനത് 500 ഗ്രാം ചിക്കൻ എടുത്തിരിക്കുന്നത്. നമ്മൾ പൊടിച്ചത് 1 കിലോ ചിക്കന് വേണ്ടിയാണ്. അപ്പോൾ നമ്മൾ പൊടിച്ച് വെച്ചിരിക്കുന്ന മസാലയിൽ നിന്ന് പകുതി മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ബാക്കിയുള്ള മസാല നിങ്ങൾക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ എടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതിയാവും. അപ്പോൾ നമ്മുടെ ചിക്കൻ്റെ എല്ലാ സ്ഥലത്തും മസാല കോട്ടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഈ സമയത്ത് ഞാനിവിടെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് ചിക്കൻ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കൊരു 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊരു 15 മിനിറ്റ് ലോ ടു മീഡിയം ഹീറ്റിലൊന്ന് ചിക്കൻ ഒന്ന് വേവിച്ചെടുക്കേണ്ടി വരും. നിങ്ങൾക്ക് ഗ്രേവി എത്രയാണ് ആവശ്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിതൊരു 15 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് നമുക്ക് വേവിക്കാം. ചിക്കൻ വെന്ത് വരുമ്പോഴത്തേനും ഞാൻ അതിലേക്ക് ബേ ലീഫ് ഇട്ട് കൊടുക്കാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. നമുക്കത് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. ചിക്കൻ നമ്മുടെ വെന്ത് വരുമ്പോഴത്തേനും നമുക്കൊരു പാനിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതേപോലെ ഗോതമ്പ് പൊടിയുടെ ആ പച്ചമണം പോണ വരെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ ഗോതമ്പ് പൊടി ഇവിടെ റോസ്റ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു ബൗളിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ ഗോതമ്പ് പൊടി കുറച്ചായിട്ട് ഇതേപോലെ മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കട്ടയൊക്കെ ഒന്ന് മാറ്റി കിട്ടണം. ഒരു ലംസ് ഒന്നും വരാൻ പാടില്ല. നല്ലൊരു കുറുക്ക് മാതിരി പേസ്റ്റായി കിട്ടണം. ഈ ബാക്കിയുള്ള ഗോതമ്പ് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്നത് പേസ്റ്റാക്കി എടുക്കാം. ഗോതമ്പ് പൊടി ഇതേപോലെ കുറച്ചായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മുടെ കുറുക്കി വെച്ചിരിക്കുന്ന ഗോതമ്പിൻ്റെ ആ പേസ്റ്റ് കുറേശ്ശെയായിട്ട് നമുക്ക് ആദ്യം 1 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഗ്രേവി അത് നമ്മൾ ഗോതമ്പ് പൊടിയുടെ ആ പേസ്റ്റ് ഇതിലോട്ട് ഒഴിക്കുമ്പോൾ തന്നെ ഗ്രേവിക്ക് ഒരു തിക്നെസ് കിട്ടും. ആദ്യം ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കാം. ഗ്രേവിക്ക് എത്ര തിക്നെസ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് കുറച്ചും കൂടി നമ്മൾ ആ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറുതീയിൽ ഒരു 10 മിനിറ്റും കൂടി
നമ്മുടെ കറി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡിയാവും. അപ്പോൾ നമുക്കൊരു മൂടി വെച്ചിട്ടൊന്ന് 10 മിനിറ്റ് കൂടി ഒന്ന് ചെറുതീയിലൊന്ന് വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ കറി ഇനി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. ഇനി നമ്മളിത് പ്രസൻറ്റ് ചെയ്യുമ്പോൾ നമുക്കൊരു പാനിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടായി വരുമ്പോഴത്തേനും നമ്മൾ ബാക്കി എടുത്തു വെച്ചിരിക്കുന്ന കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ സെർവ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ നിഹാരിയുടെ പ്ലേറ്റിലോട്ട് ഇതേപോലെ നമുക്ക് മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും മല്ലിയുടെ ഇലയും ഇതേപോലെ സെർവ് ചെയ്യുമ്പോൾ ഒന്ന് മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നല്ലൊരു ചിക്കൻ്റെ റെസിപ്പിയാണ്. വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് കൂടാതെ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.